ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഉപ്പിലിട്ടൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു ഉപ്പിലിട്ടത് മാത്രം മതി ഞങ്ങൾക്ക് ഇവിടെ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് ജാറാണ് എടുത്തിരിക്കുന്നത്. ഈ ഗ്ലാസ് ജാർ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് ഞാനിത് ഉപ്പിലിടാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഗ്ലാസ് ജാർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഓരോ വെജിറ്റബിൾസ് ആയിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ഞാനിപ്പോൾ റൗണ്ടിനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. 2 സാലഡ് വെള്ളരിയാണ് ഞാൻ ആദ്യം ചേർത്തത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 2 ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് റൗണ്ടിന് കട്ട് ചെയ്താണ് അതും ചേർക്കുന്നത്. മാക്സിമം റൗണ്ടിന് കട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ റൗണ്ടിന് കട്ട് ചെയ്താണ് ചേർക്കുന്നത്. പക്ഷേ എല്ലാ വെജിറ്റബിൾസും എനിക്ക് അങ്ങനെ റൗണ്ടിന് കട്ട് ചെയ്യാൻ പറ്റില്ല. അടുത്തതായിട്ട് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചേർക്കുന്നത് കോവയ്ക്കാണ്. അതൊരു 5 എടുത്തിട്ടുണ്ട്. അത് റൗണ്ടിന് തന്നെയാണ് കട്ട് ചെയ്ത് ചേർക്കുന്നതും. കോവയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഈ ഒരു പിക്കിള് ഇഷ്ടപ്പെടും. ആ കോവയ്ക്കയിൽ ആ പുളിപ്പും എരിവും ഉപ്പൊക്കെ പിടിച്ചിട്ട് വരുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ നീളത്തിന് കട്ട് ചെയ്ത മാങ്ങയാണ് ചേർക്കുന്നത്. ഒരു മാങ്ങയെ ചേർക്കുന്നുള്ളൂ. ഒരു മാങ്ങ മതി. പക്ഷേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മൾ 2 ദിവസം കഴിഞ്ഞ് ഈ പിക്കിൾ എടുക്കുമ്പോൾ ഈ മാങ്ങയുടെ ടേസ്റ്റ് ഈ ബാക്കി വെജിറ്റബിൾസ് കോവയ്ക്കയിലും ക്യാരറ്റിലും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് ഞാൻ നീളത്തിനരിഞ്ഞ ഇഞ്ചി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എരിവിന് വേണ്ടി വെളുത്ത കാന്താരിയാണ് ചേർക്കുന്നത്. നമുക്ക് മറ്റേ സാധാ കാന്താരി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഏത് മുളകുമാണോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചതാണത്. ഇത് ചെറിയ ചൂടോടുകൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം ഇനി നമ്മൾ ഇതുവരെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടില്ല. അത് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അടുത്ത് വേണ്ടുന്ന മെയിൻ ഈ പിക്കിളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ചേർക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ആപ്പിൾ സിഡർ വിനിഗർ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ബൗളിൽ 3/4 ഭാഗത്തോളം ചേർക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തത് അടച്ചു വയ്ക്കാം. നമുക്ക് ഇപ്പോൾ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം കഴിഞ്ഞെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് പിറ്റേന്ന് ഇത് എടുക്കാം. അപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വരുന്നത് ആ മാങ്ങയുടെ മണമായിരിക്കും. അതുമാത്രമല്ല നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട് ജാറ് നിറച്ച്. പക്ഷെ ഒരു ദിവസത്തിൽ കൂടുതൽ ഈ ജാർ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് ഇതുവരെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടില്ല. ഓക്കെ, മാങ്ങ കഴിക്കരുത്. മാങ്ങയുടെ ടേസ്റ്റ് ആണല്ലേ? മാങ്ങയുടെ ടേസ്റ്റ് ആണല്ലേ?